Hi all, assalamu alaikum. Welcome back to our YouTube channel, Ara Dreams. Ellarkum njangalude puthiya oru videoyilekku swagatham. Innathe njangalude video ende oru day in my life aanu to. Half day in my life. Appo namukku nere videoyilekku kadakkam. Ravile neeche carton okke nokki nalla fresh oda njan eneechittunde. Ini baaki illa kaaryam namukku videoyil kaanam. പിന്നെ ഫ്രഷ് ആയ ശേഷം സുബി നിസ്കരിച്ചു രണ്ട് കുറച്ച് നേരം ഖുറാനൊക്കെ ഓതിയിട്ടിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒരു ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ ആ പോട്ടൊക്കെ ഫ്രഷ് ആക്കിയിട്ട് നല്ല രീതിയിൽ അതൊക്കെ അങ്ങനെ മണ്ണൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഞാൻ നേരെ എനിക്ക് അന്ന് ഞാൻ വീട്ടിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് വൈകുന്നേരം പരീക്ഷയായിരുന്നു, അത് അടിസ്ഥാന പടവലായിരുന്നു. അപ്പോൾ അത് പഠിക്കലും പിന്നെ അത് അടയാളപ്പെടുത്തി വയ്ക്കലൊക്കെ കുറേ നേരം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സ്റ്റഡി പ്ലാനറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. എൻ്റെ സ്റ്റഡി പ്ലാനർ നിങ്ങൾക്ക് ചിലവർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണെന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒക്ടോബർ മാസത്തിൽ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ എഴുതാനായിട്ടാണ് ഒരു സ്റ്റഡി പ്ലാനർ. അപ്പോൾ അത് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങളാണ് അതിൽ എഴുതി വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് പഠിക്കാനുള്ളത് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതിലെഴുതി സ്റ്റിക്കി നോട്ടിലെഴുതി അങ്ങനെ ഒട്ടിച്ച് വയ്ക്കാനും നമുക്ക് പഠിക്കാൻ എല്ലാ കാര്യത്തിലും നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചൂടുവെള്ളം കുടിക്കുകയുള്ളൂ. പിന്നെ ഗ്രൂപ്പൊക്കെ നോക്കിയിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. ക്ലാസ്സുള്ളത് എനിക്ക് 9 മണിക്കാണ് മദർസത്തെ ക്ലാസ്സുള്ളത്. അപ്പോൾ ഇത് ഖുറാനൊക്കെ ഓടി വോയിസ് അയക്കാൻ പിന്നെ ഞാൻ ജസ്റ്റ് 4 ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 7.5 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ചെയ്യണമെങ്കിൽ എനിക്ക് കുറച്ച് മെസ്സേജ് ചെയ്തായിരുന്നു. എനിക്ക് കുറച്ച് എഴുതാനുണ്ടെന്ന് ഒന്ന് പരീക്ഷയാണ് എനിക്ക് വൈകുന്നേരം. അപ്പോൾ ഞാനൊന്ന് മുഴുവനായിട്ടും എൻ്റെ ഡേ ഇൻ മൈ ലൈഫ് കാണിക്കില്ല, ചിലപ്പോൾ ഹാഫ് ഡേ ഇൻ മൈ ലൈഫ് എടുക്കാനാണ് എൻ്റെ ഉദ്ദേശം. നമുക്ക് ഏത് വരെ എത്തുന്നു നോക്കാം. അപ്പോൾ റസീൽ ഇപ്പം നല്ല ഉറപ്പാണ് കേട്ടോ എന്ന് വെച്ചിട്ടില്ല. ഞാനിപ്പോൾ ക്ലാസ് ഉണ്ടായിട്ടുണ്ട്, എനിക്ക് കുറച്ച് എഴുതാണ്ടെങ്കിൽ അത് എഴുതണം. പിന്നെ ഇത് ഞാൻ സ്കൂളിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ചെയ്തതായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ട് കഴിഞ്ഞ കൊണ്ടും ചെയ്തതായിരുന്നു. അതൊക്കെ ചുമലിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടത്തോടും ചെറുപയറും കൊണ്ട് ഇത് ചെയ്തൊരിതായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ചെയ്യുമ്പോഴേക്കും ആ ടേബിളൊക്കെ ആകെ വൃത്തിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിയാക്കി ഒതുക്കി പൊറുക്കി വെക്കുകയായിരുന്നു. ഞാൻ കുറച്ച് ജാവലിംഗ് നോളേജ് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഡേ ഇൻ മൈ ലൈഫിൽ എന്താ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് നോക്കി എഴുതാനൊക്കെ ഉണ്ടായിരുന്നു ചെയ്തതിന് ബാക്കി. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നേരെ ആയിട്ട് തന്നെ ഇൻട്രസ്റ്റഡ് കുറേ നേരം ഞാൻ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. ഗേസ്റ്റിന് എനിക്ക് പറയാനുള്ള കാര്യം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സ് ഓൺ ആയിട്ട് ഞാൻ കമൻറ്റ് ചെയ്യണുണ്ടോ. എനിക്ക് ഈ കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണുണ്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. എല്ലൊക്കെ ക്ലീൻ ആക്കി വെച്ചു. എനിക്ക് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയിട്ടോ. ദോശയും ചമ്മന്തിയാണ് വേഗം കഴിക്കണം. ക്ലാസ് തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഫിനിഷ് ചെയ്ത് ക്ലാസ് അന്ന് കാണാം. ഗൈസ് എനിക്കിപ്പോൾ ക്ലാസ് തുടങ്ങാനായിട്ടുണ്ട്. ഞാൻ ഈ ഒരു കമ്പ്യൂട്ടറാണ് ക്ലാസ്സിന് ഇരിക്കാറ്. ഇപ്പോൾ ടൈം 8:56 സ്റ്റാഫ് ലിങ്കിടും. എനിക്ക് ക്ലാസ് ബൈ. അപ്പോൾ ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് 30:55 ഗൈസ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അങ്ങനെ എൻ്റെ ഓൺലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഡേറ്റ്സ് നമ്മൾ 10:50 കഴിഞ്ഞു. ഡേറ്റ്സ് എന്ന് പറയുന്നത് കാലിക്കാന്ന് പറയും, ഈത്തപ്പഴം എന്ന് പറയും. ഓരോ നാട്ടിൽ ഓരോ നല്ല കാര്യം തന്നെ ചെയ്യുന്നു. അപ്പോൾ ഞാൻ രണ്ട് നാളെ തോന്നി വെറുതെ വെച്ചു രണ്ട് ഇൻസർട്ട്. ദിവസവും രാവിലെ നീച്ച് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇത്തിരി കഴിക്കും, ഒന്നോ രണ്ടോ കഴിക്കും. പിന്നെ എന്താണ് ഈ ഒരു സമയത്ത് കഴിക്കും എല്ലാം അവിടെ നിന്ന് കഴിക്കില്ല. വണ്ടിൻ്റെ ശബ്ദം അപ്പോൾ എല്ലാ സമയത്തും ഞാൻ കഴിക്കില്ല. ഞാൻ കുറച്ച് മാത്രമേ കഴിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ ഞാൻ ഈ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ഞാൻ ചോക്കോസ് ഈറ്റിംഗ് ചലഞ്ച് നടത്തിയിട്ടുണ്ടോ. അപ്പോൾ കണക്കിലേക്കാണ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കിട്ടോ. അടിപൊളി ചലഞ്ചാണ് ചോക്കോസ് ഈറ്റിംഗ് ചലഞ്ച്. അപ്പോൾ നമ്മളെ വന്ന് നിന്നിട്ട് ഇവിടെ തുണിയൊക്കെ കണക്കാട്ടിട്ടുണ്ട്. അപ്പോൾ മഴ വരുന്നത് നോക്കാൻ വേണ്ടി എന്നെ ഇവിടെ നിർത്തിയിട്ട് മുമ്പ് പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നു. അപ്പോൾ അടിപൊളി വെയിലടിക്കുന്നുണ്ട്, ഇത്രയും മാത്രം വെയിലുണ്ട്. അത്രയ്ക്കൊന്നും ഇല്ല, ഇത്ര തണുപ്പുണ്ട്. അവിടേക്ക് ആകെ വൃത്തിയായിട്ട് മുളക്ക് മഴ വലിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോൾ വെറുതെ ഒന്ന് എന്താണ് വലിക്കാൻ പോയിട്ട് വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലോങ് അല്ലല്ലോ എന്ന് കരുതി ജസ്റ്റ് ഒന്ന് 2 ക്ലിപ്സ് എടുത്തിട്ടതാണ്. അല്ലാണ്ട് അത്ര ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല അത് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയുള്ള ഫ്രഷ് മുളകാണ് ഗൈസ്. പിന്നെ ഞാൻ നേരത്തെ കണ്ട ചെടി കുറച്ച് വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് വന്നിട്ട് അതിൻ്റെ
ഈ തുണി നിൽക്കുന്നത് ക്ലീൻ ആക്കി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ബുക്ക് മാർക്കാണ്. അത് പറഞ്ഞാൽ നമ്മുടെ ബുക്കിലേക്ക് അടയാളം വയ്ക്കാൻ പറ്റിയ സാധനം. അതിന് ശേഷം അപ്പോൾ അതുണ്ടാക്കണമെങ്കിൽ സ്ക്വയർ പീസ് വേണം. എന്നിട്ട് ഈ രീതിയിൽ വീഡിയോ കാണുന്ന പോലെയൊക്കെ നമുക്ക് ഫോൾഡാക്കി കൊടുക്കാം. ഇതുണ്ടാക്കാൻ സിമ്പിളാണ് കേട്ടോ. അതിനുശേഷം ഈ രീതിയിൽ നമുക്കൊന്ന് രണ്ട് ഭാഗത്തെയും തുമ്പുകളെടുത്ത് ഈ രീതിയിൽ മടക്കിയിട്ട് അതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ഇങ്ങനെ ഫോൾഡാക്കി ആ ഭാഗം ഒന്ന് ഉള്ളിലേക്ക് മടക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഈ തുമ്പുകൾ ഒന്ന് ഉള്ളിലേക്ക് തിരുക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ അതിന് കണ്ണും മൂക്കും ചെവിയൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ ബുക്കിൽ ജസ്റ്റ് എന്തതുപോലെ അങ്ങനെ അടയാളം വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് സിമ്പിളായിരിക്കും കേട്ടോ. നമുക്ക് ഓരോന്നിലും ഇങ്ങനെ ബുക്ക് എടുക്കാനും ഒക്കെ നല്ല കഥാ ബുക്കാണെങ്കിലും വായിച്ചിട്ട് ഒരു സ്റ്റോറി ബുക്കൊക്കെ വായിച്ചിട്ട് നമുക്ക് അടയാളം വയ്ക്കാൻ സിമ്പിളായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിനുശേഷം കമൻറ്റിലൂടെ റിപ്ലൈ ചെയ്യണേ. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞ് ഹാഫ് ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കന്ന കുഞ്ഞു ബെല്ലേക്കൽ ഓളുന്ന ഓപ്ഷനും പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാല്ലാ ഇതിൽ നല്ലൊരു കിട്ടില്ല വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ. അസ്സലാമു അലൈക്കും. ടേക്ക് കെയർ. ലവ് യു.